Hello everyone, in this video I am going to give you an analytical note on archetypes of literature written by Northrop Frye. Northrop Frye, okay, and the archetypes of literature is also known as myth criticism. Archetypal criticism is a type of critical theory that interprets a text by focusing on recurring myths and archetypes in the narrative, symbols, images, and character types in a literary work. And this particular branch of criticism assumed popularity in the 1950s and 1960s through the works of Canadian critic Northrop Frye. And archetypal criticism is a product of two related disciplines. One is social anthropology and psychoanalysis. So psychoanalysis and the social anthropology are the two related disciplines that give birth to the archetype of literature. As I mentioned, Northrop Frye was and Canadian critic, and he studied theology and was keenly interested in Canadian literature, culture, and education. His important work is Anatomy of Criticism, published in 1957, and this book theorized the archetypes in pure literary terms, ignoring anthropology and the unconsciousness. Through this book, Northrop Frye develops the function and effects of archetypes. The word archetype, which was derived from the Greek word archetypal, means beginning pattern. Okay, the word archetype was derived from the Greek word archetypal, archetypal, archetypal. Means beginning pattern. Okay, according to Frye, archetype in literary criticism refers to a recurrent image, character, plot, theme, or pattern that have passed through by its repetition in many works across the centuries. It means the repeating archetypal or archetype means the repeating characters, plot, theme, or pattern in any literary work across many years. For example, Shakespeare's tragedies are a fine example for archetypal characters, plot, theme, etc. Because when we analyze Shakespearean plays and Shakespearean poems, we can find the same repeating themes and patterns, characters in his own works. For example, when we go through on the tragedies written by Shakespeare, we can see many murder and many suicide incidents and many characters like a king and a queen and revenge, etc. Because these are the common factors or common elements that we can see in Shakespearean plays. So these kind of repeating actions and plots or characters, themes are known as the archetypal. Okay, then to prove his archetypal criticism or his criticism on archetypes, Northrop Frye draws sources from different areas including Bible. And it means Frye used even Bible to prove his study. And James Frazer and Jesse Weston were the important archetype critics at that time. And their works and their studies on archetype helped him very much. And the psychologist Carl Jung's works were also very help to Northrop Frye's study. Then Northrop Frye argues that there have some similarities between archetypal criticism,
philosophy, theology, history, and social sciences. But there have, even though there had a differentiate between archetypal criticism and other disciplines. And knowledge of the archetype enables us to perceive the shared myths that literary works rely on and explore. We have a lot of shared myths from generation to generation. For example, Vikramaditya and Vedala and about Sri Krishna. Like that, we have many mythical stories, and the literary works had hugely explores it, this kind of mythical stories. അതായത് നമുക്ക് ഒരുപാട് മിത്തിക്കൽ സ്റ്റോറീസ് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമുക്ക് പഴയ ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് മിത്തിക്കൽ സ്റ്റോറീസും അതുപോലെ സാങ്കല്പിക കഥകളൊക്കെ നമുക്കുണ്ട്. മിത്തിക്കൽ ക്യാരക്ടേഴ്സിനൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ലിറ്റററി വർക്ക്സിൽ ഒരുപാട് റൈറ്റേഴ്സ് അവരുടെ ഒക്കെ വർക്കിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. സോ ഫ്രം ദീസ് അവയർനെസ് വി ക്യാൻ ഗ്ലിംസ് ദി അണ്ടർലയിങ് സ്ട്രക്ചർ ഓഫ് ദി സ്ട്രക്ചർ ഓഫ് ആൾ വർക്ക്സ്. അതായത് ഈ ഒരു അവയർനെസ്സിലൂടെ നമുക്കറിയാലോ മിത്തിക്കൽ സ്റ്റോറീസൊക്കെ ഇങ്ങനെയുള്ള ലിറ്റററി വർക്ക്സിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു അവയർനെസ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലിറ്റററി വർക്ക്സിനെ കുറിച്ചൊരു ആർക്കിടൈപ്പൽ ക്രിട്ടിക് സ്റ്റഡി നമുക്ക് നടത്താൻ കഴിയും. റൈറ്റേഴ്സ് ഹാവ് യൂസ്ഡ് മിത്സ് ഇൻ ദയർ വർക്ക്സ് ആൻഡ് ക്രിട്ടിക്സ് അനലൈസ് ടെക്സ്റ്റ് ഫോർ എ ഡിസ്കവറി ഓഫ് മിത്തോളജിക്കൽ പാറ്റേൺസ്. ദീസ് കൈൻഡ് ഓഫ് critical analysis of a text is called archetypal criticism. I hope you have got it, and if not, inform me through comment box, okay? And T.S. Eliot has used mythical patterns in his creative works, and The Wasteland is a typical example for it. There is a type of criticism which focuses only on analysis of a text. Such criticism confines itself to the text and does not give any other background information about the text. And this type of criticism is called formalist or structural criticism. അതായത് ഫോർമലിസ്റ്റിക് അല്ലെങ്കിൽ സ്ട്രക്ചറൽ ക്രിറ്റിസിസത്തിൽ സ്ട്രക്ചറലിസമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താ പറയുക, ആ വർക്കിൻ്റെ കണ്ടൻറ്റിന് മാത്രമാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓദറിനെ കുറിച്ചോ നമുക്ക് എന്താണ് അറിയേണ്ട കാര്യമില്ല എന്നാണ് ഫോർമലിസ്റ്റ് ക്രിട്ടിക്കൊക്കെ പറയുന്നത്. സോ അക്കോർഡിംഗ് ടു ഫോർമലിസ്റ്റ് ക്രിട്ടിക്സ്, ദ ഹാവ് നോ ഇമ്പോർട്ടൻസ് ടു ദ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ദി ടെക്സ്റ്റ്, ബട്ട് ദ ഗീവ് മോർ ഇമ്പോർട്ടൻസ് ടു ദ കോണ്ടൻറ്റ് ഓഫ് ദറ്റ് ടെക്സ്റ്റ്. ദെൻ ഇൻ ഹിസ്റ്റോറിക്കൽ ക്രിട്ടിസിസം, the background information helps the reader to understand the text. It means the background information of a particular text will help the reader to know more about that particular literary work. Okay, it is true. So according to archetypal critics says that the both type of criticism is necessary to a reader to make a better understanding about that work. Both type of criticism means one is structural criticism. Structural criticism give more importance to the content of that text. And the second one is historical criticism. Historical criticism means the background, the study of the background of its author and the study of the history of that particular work. ഇനി നമുക്ക് എന്താണ് ഈ സ്ട്രക്ചറൽ ക്രിറ്റിസിസം ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസം എന്നുള്ളത് നോക്കാം. അതായത് ഒരു ബുക്ക് അനലൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളൊരു സ്ട്രക്ചറിനെ ക്രിറ്റിസൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ ക്രിറ്റിസൈസ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുന്നുണ്ട്, ഒതെല്ലോ എന്ന പ്ലേയിൽ നിങ്ങൾക്കറിയാം ഷേക്സ്പിയറിൻ്റെ ഒരു ട്രാജിക് പ്ലേ ആണ് ഒതെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഒതെല്ലോയിൽ ഒതെല്ലോ എന്ന ക്യാരക്ടറിന് എന്തോ ഒരു കാരണം കൊണ്ട് അസൂയ മൂത്തിട്ട് അവസാനം ആ ഒരു അസൂയ തൻ്റെ ദുഃഖത്തിന് തന്നെ കാരണമാകുന്നുണ്ട്. സോ ഇതുവഴി നമ്മുടെ റൈറ്റർ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഒരു മോറൽ ട്രൂത്ത്
സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ റീഡേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെന്താണ്? ജലസി ഈസ് ഓൾവേസ് ഡിസ്ട്രക്റ്റീവ് എന്നാണ് പറയുന്നത്. അസൂയ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇമോഷനാണ് ഓക്കെ. അത് മറ്റുള്ളവരോട് തോന്നുന്ന കാര്യമാണ്. ശരിക്കും മറ്റുള്ളവരോട് നമ്മൾ അസൂയപ്പെട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും നമുക്ക് തന്നെ ഡിസ്ട്രക്റ്റീവായിട്ട് വരികയാണ് ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളൊരു മോറൽ ട്രൂത്ത്, ഒരു ജനറൽ ലെസൺ എന്ത് ചെയ്യുന്നുണ്ട്, ആ പ്ലേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് സ്ട്രക്ചറൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ അനലൈസ് ചെയ്തത് ആ ടെക്സ്റ്റിൽ വന്നിട്ടുള്ള കണ്ടൻറ്റാണ് ഓക്കെ. ഇനി ആ ഒതെല്ലോ എന്ന ബുക്കിൻ്റെ ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിക്കൽ പാർട്ടാണ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസം ആണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ നമുക്കത് മാത്രമല്ല അറിയാൻ കഴിയുക. ദാറ്റ് ഹെൽപ്സ് ദ റീഡർ അണ്ടർസ്റ്റാൻഡ് ദ ജോണർ ഓഫ് ഡ്രാമ ഒറിജിനേറ്റ്സ് ഫ്രം ഗ്രീക്ക് റിലീജിയൻ എക്സെട്ര. അതായത് ആ ഡ്രാമ ഒറിജിനേറ്റ് ചെയ്തത് എവിടെ നിന്നാണ്, അതിലെ ക്യാരക്ടേഴ്സ് ഇനിയിപ്പം എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ബുക്കിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് എടുത്ത ക്യാരക്ടേഴ്സാണോ, ഇനിയിപ്പോൾ ആ ബുക്കിൻ്റെ റൈറ്ററിനെ കുറിച്ച്, അത് ഏത് ജോണറിൽ പെട്ടിട്ടുള്ള ബുക്കാണ്, ഒരു ഡ്രാമയാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് നോർത്രോപ്പ് ഫ്രൈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു റീഡറിന് ഒരു ടെക്സ്റ്റിനെ കുറിച്ച് നല്ലതായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹിസ്റ്റോറിക്കൽ ക്രിറ്റിസിസവും പഠിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചറൽ ക്രിറ്റിസിസവും പഠിക്കണം. ആൻഡ് വി ക്യാൻ സേ ദാറ്റ് ദ ആർക്കിടൈപ്പ് ഓർ ദ ആർക്കിടൈപ്പ് ഷുഡ് ഹാവ് ദ നോളജ് അബൌട്ട് ദി ഹിസ്റ്ററി ഓഫ് എ ടെക്സ്റ്റ് ഓക്കെ. ഇനി ആർക്കിടൈപ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കുറച്ച് സീസൺസിനെ കുറിച്ചാണ്. അതായത് ആർക്കിടൈപ്പൽ പാറ്റേണിനെ കുറച്ച് നാച്ചുറൽ സീസൺസുമായിട്ട്, അതായത് നമ്മുടെ പ്രകൃതിയിലുള്ള എന്താ പറയുക, ഇതില്ലേ, കാലാവസ്ഥയില്ലേ, ഐ മീൻ ഋതുഭേദങ്ങളില്ലേ, അതുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലിറ്ററേച്ചറിൽ ഒരുപാട് ലിറ്റററി ജോണേഴ്സ് ഉണ്ട്. അതായത് ട്രാജഡി, കോമഡി, അതുപോലെ എന്താ പറയുക, സറ്റയർ, റൊമാൻസ്, അങ്ങനെയുള്ള ഒരുപാട് ലിറ്റററി ജോണേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഓരോ ജോണേഴ്സിനെയും നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ച്, അതായത് ഓരോ സീസൺസുമായിട്ട് എന്താണ് കമ്പയർ ചെയ്യുകയാണ് നോർത്രോപ്പ് ഫ്രൈ ഇവിടെ ചെയ്യുന്നത്. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നാച്ചുറലിൽ എല്ലാത്തിനും ഒരു അതിൻ്റേതായിട്ടുള്ളൊരു റിതമുണ്ട് ഓക്കെ. ഇപ്പോൾ ഹ്യൂമൻ ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം, അനിമൽസിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും ക്ലോസ്ലി റിലേറ്റഡ് ടു നേച്ചർ. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നതൊക്കെ ഓരോ പ്രത്യേക സീസണിലാണ്, എന്നിട്ട് അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് മറ്റൊരു സീസണിലാണ്. അതിലൊക്കെ ഓരോ പെർട്ടിക്കുലർ സീസൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ലിറ്റററി ജോണേഴ്സിനും അല്ലെങ്കിൽ ലിറ്റററി വർക്ക്സിനും ഇങ്ങനെ പെർട്ടിക്കുലർ സീസൺസ് ഉണ്ട് എന്നാണ് നമ്മുടെ നോർത്രോപ്പ് ഫ്രൈ പറയുന്നത്. ബിക്കോസ് എ റൈറ്റർ ആക്ച്വലി ഗെറ്റ്സ് എ കൺസെപ്റ്റ് ഓർ ഐഡിയ ഓഫ് ഹിസ് വർക്ക് ഇൻ എ മൊമെൻ്റ് ഓഫ് ഇൻസ്പിറേഷൻ. Then he expresses what he has perceived in the form of proverbs, riddles, and folk tales. He uses myths either deliberately or unconsciously, and it is the critic who discovers the archetype myths in a work. അതായത് ഒരു റൈറ്ററിന് അവരുടെ പുസ്തകം എഴുതാനുള്ള തീമും അതിൻ്റെ കൺസെപ്റ്റും ഐഡിയ ഒക്കെ കിട്ടുന്നത് ഒരു എന്താ പറയുക, ഒരു ഇൻസ്പിറേഷൻ്റെ പുറത്താണ്. പിന്നീട് അവരെന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള വേർക്സിൽ അവർ കേട്ടിട്ടുള്ള റിഡിൽസിനും പ്രോവേർബ്സിനും ഒക്കെ ഒരുപാട് മിത്തിക്കൽ ക്യാരക്ടേഴ്സും സ്റ്റോറീസും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെന്ത് ചെയ്യും, ഓരോ വേർക്സ് പ്രൊഡ്യൂസ് ചെയ്യും. മാത്രമല്ല, ഒരു മിത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മിത്തിക്കൽ സ്റ്റോറീസ് ഒക്കെ എന്ന് പറയുന്നത് അവർക്ക് സ്റ്റോറി എഴുതാനുള്ള ഒരു തരത്തിലുള്ള ഇൻസ്പിറേഷനാണ്. ദെൻ ആ മിത്ത് എന്ന് പറയുന്നത് പഴങ്കഥകൾ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അത് ഗോഡായിരിക്കാം, അല്ലെങ്കിൽ സൂപ്പർ ഹ്യൂമൻ ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ആയിരിക്കാം. അങ്ങനെയുള്ള എലമെൻസൊക്കെ അവരുടെ വർക്ക്സിൽ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ മിത്തും അതുപോലെ ലിറ്റററി വർക്ക്സും ഓരോ സീസൺസുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇതിൽ കോമഡി എന്ന് പറയുന്ന ലിറ്റററി ജോണറിനെ സ്പ്രിംഗ് സീസണുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്, റൊമാൻസ് സമ്മറുമായിട്ട് കമ്പയർ ചെയ്യുന്നു, ട്രാജഡി ഓട്ടം ആയിട്ട് കമ്പയർ ചെയ്യുന്നു, ആൻഡ് സറ്റയർ വിൻ്ററായിട്ട് കമ്പയർ ചെയ്യുന്നു. സോ ഫസ്റ്റത്തെ സീസൺ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
സ്പ്രിംഗ് അല്ലെങ്കിൽ കോമഡി ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ബേർത്ത് ഫേസ് എന്ന് പറയാം. അപ്പോൾ ഈ കോമഡി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിലും റിയാലിറ്റി ഷോയിലൊക്കെ കാണുന്ന കുറേ ഇങ്ങനെ പൊട്ടിച്ചിരിക്കാനുള്ള തരത്തിലുള്ള കോമഡി അല്ല ഉദ്ദേശിക്കുന്നത്. കോമഡി എന്ന് പറയുന്നത് അധികം നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഒരു മിതമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യം, നമ്മളിങ്ങനെ ചിരിപ്പിക്കല്ല തമാശ എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്ക് പോസിറ്റീവായിട്ടുള്ള വൈബ് തരുന്ന കാര്യങ്ങളെയാണ് നമ്മൾ കോമഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതിനെ ബേർത്ത് ഫേസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതായത് ഒരു വർക്കിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ലിറ്റററി ജോണറിലെ ബേർത്ത് ഓഫ് എ ഹീറോ, ആ എന്താ പറയുക സ്റ്റോറിയിലെ പ്രൊട്ടാഗണിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഹീറോയുടെ ബേർത്ത് ഫേസിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോമഡി അല്ലെങ്കിൽ സ്പ്രിംഗ് സീസണുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹീറോൻ്റെ ജനനം എന്നൊക്കെ പറയുന്നത് എന്താണ്, ഡിഫീറ്റ് ഓഫ് ദി പവേഴ്സ് ഓഫ് ഡാർക്ക്നെസ് ആൻഡ് ഡെത്ത്. അതായത് നമ്മുടെ ലോകത്തുള്ള നെഗറ്റീവായിട്ടുള്ള ഈവിളായിട്ടുള്ള അല്ലെങ്കിൽ ഡെത്ത് പോലെയുള്ള ഡാർക്ക്നെസ് ആയിട്ടുള്ള നമുക്ക് ദോഷങ്ങൾ വരുത്തുന്ന കാര്യങ്ങളെ ഡിഫീറ്റ് ചെയ്യാനുള്ള ഒരു റിസറക്ഷൻ അല്ലെങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഒരു ഹീറോയുടെ വരവ് എന്ന് പറയുന്നത്. എനിക്കിത് പറയുമ്പോൾ തെലുങ്ക് സിനിമയൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഈ തെലുങ്ക് തമിഴ് മൂവിയിലൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, ഭയങ്കര ഹീറോ അങ്ങനെ ജനിക്കുമ്പോൾ തന്നെ അവിടെ ഒരു എന്താ പറയുക ഈവിളിൻ്റെ അതായത് വില്ലൻ്റെ പതനത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നുള്ള തരത്തിലൊക്കെ തെലുങ്കിലൊക്കെ കാണാൻ പറ്റും നമുക്ക്. പിന്നെ തെലുങ്ക് സിനിമകളൊന്നും എക്സാമ്പിളായിട്ട് ആൻസർ പേപ്പറിൽ എഴുതി വെക്കരുതേ, അങ്ങനെയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ മാർക്ക് പോകും കേട്ടോ. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ആ ഒരു ജോണറിൽ വരുന്ന സബോർഡിനേറ്റ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ആ ഹീറോയുടെ ഫാദർ ആൻഡ് മദർ അങ്ങനെയായിരിക്കും വരിക. ദെൻ രണ്ടാമത്തെ സീസൺ എന്ന് പറയുന്നത് സമ്മർ. സമ്മർ ഈസ് ഈക്വൽ ടു മാരേജ് ഓർ ട്രൈം ഫേസ് അല്ലെങ്കിൽ റൊമാൻസ് എന്നുകൂടി പറയാം. അപ്പോൾ നായിക വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് റൊമാൻസ് ആണല്ലോ, നായികയെ കണ്ടുമുട്ടുന്നു, പ്രണയത്തിലാവുന്നു, അങ്ങനെയുള്ളതൊക്കെ. അവിടെ മാരേജ് വരുന്നുണ്ട്. അതായത് സീസണൽ കലണ്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ സമ്മർ എന്ന കാലഘട്ടം സൂചിപ്പിക്കുന്നത് നമ്മുടെ ലൈഫിനെ എന്താ പറയുക കൾമിനേറ്റ് ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള സമയം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ലിറ്റററി വർക്ക്സിൽ വരുമ്പോൾ അത് നമ്മൾ എന്താ പറയുക സമ്മറിനെ റൊമാൻസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നു. ദെൻ ഇവിടെ വരുന്ന സബോർഡിനേറ്റ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ലവർ അല്ലെങ്കിൽ കമ്പാനിയൻ, ബ്രൈഡോ അങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മുടെ നവവധുവൊക്കെ ആയിരിക്കും. ഓക്കെ, ഇവിടെ അപ്പോൾ ഈയൊരു ജോണ്ടർ എന്ന് പറയുന്നത് വളരെ സന്തോഷത്തിൻ്റെയും സ്വർഗമാണ്, ഭയങ്കര സ്വർഗീയമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. ദെൻ മൂന്നാമത്തെ വരുന്നത് ദ സൺസെറ്റ്, ഓട്ടം ആൻഡ് ഡെത്ത് ഫേസ്. അതായത് ഓട്ടം സീസണാണ് അവിടെ വരുന്നത്, അത് ഡെത്ത് ഫേസ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ മിഡ്സ് ഓഫ് ഫാൾ ഓഫ് ദി ഡൈയിങ് ഗോഡ് ഓഫ് വയലൻറ്റ് ഡെത്ത് ആൻഡ് സാക്രിഫൈസ് ആൻഡ് ദി ഐസൊലേഷൻ ഓഫ് ഹീറോ സബോർഡിനേറ്റ് ക്യാരക്ടേഴ്സ് ആർ ദി ട്രൈറ്റർ ദ ആർക്കിടൈപ്പ് ഓഫ് ട്രാജഡി ആൻഡ് എലജി. അതായത് ഫുൾ ഓഫ് ട്രാജഡി ആയിരിക്കും ഇവിടെ സംഭവിക്കുക. ഹീറോയുടെ ഒറ്റപ്പെടലും അതുപോലെ ഹീറോയ്ക്കെതിരെയുള്ള വില്ലന്മാരുടെ പ്രവർത്തനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ദെൻ നാലാമത്തെ സീസൺ എന്ന് പറയുന്നത് വിൻ്ററാണ്. വിൻ്റർ ഈസ് ഈക്വൽ ടു ഡാർക്ക്നെസ് ഓർ ഡിസൊല്യൂഷൻ ഫേസ്. ദെൻ വിൻ്റർ സീസണിൽ സറ്റയറിന് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതായത് അവിടെ ഹീറോയുടെ ഡിഫീറ്റ് സംഭവിക്കുകയാണ്. അതുമാത്രമല്ല മുകളിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് ജോണേഴ്സിനെ അതായത് കോമഡി, റൊമാൻസ്, ട്രാജഡി ഇത്രയും കാര്യങ്ങളെ സറ്റയറൈസ് ചെയ്യുന്നതാണ് ഈ ഒരു സെക്ഷനിൽ വരുമ്പോൾ. സോ ഇതാണ് മിത്തിൻ്റെ ഫോർ കാറ്റഗറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് ഹ്യൂമൻ ലൈഫിനെ ഇങ്ങനെയുള്ള മിത്തോളജീസ് അല്ലെങ്കിൽ ഹ്യൂമൻ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഈ മിത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ അനിമൽ ലൈഫിൽ എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭൂമിയിലുള്ള വാട്ടർ, അതുപോലെ ബാക്കിയുള്ള മിനറൽസ്, അതിലൊക്കെ ഈ മിത്തോളജിക്കൽ സ്റ്റഡി ഈ ഒരു ആർക്കിടൈപ്സ് കൊണ്ടുവരുന്നുണ്ട്. സോ അനിമൽസിൻ്റെ ലൈഫിൽ എങ്ങനെയാണ് ഈ ഒരു മിത്തോളജി റെപ്രസെൻ്റ് ചെയ്യുന്നത് നോക്കാം. അതായത് അനിമൽ ലൈഫിൽ കോമിക് വിഷൻ വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ
എന്താ പറയുക, എസ്പെഷ്യലി ഫോർ ഡൊമസ്റ്റിക്കേറ്റഡ് അനിമൽസാണ്. അതായത് ഡൊമസ്റ്റിക്കേറ്റഡ് അനിമൽസ് എന്നാൽ എന്താണ്, നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെയാണ് ഡൊമസ്റ്റിക്കേറ്റഡ് അനിമൽസ് എന്ന് പറയുന്നത്. സോ കോമഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വെറും ഇങ്ങനെ പൊട്ടിച്ചിരിക്കാനുള്ള ക്ലീഷ ഡയലോഗ്സ് അല്ല, അതായത് നമ്മുടെ ലൈഫിൽ സന്തോഷം തരുന്ന സിറ്റുവേഷനെയാണ് നമ്മൾ കോമഡി എന്ന് ലിറ്ററേച്ചറിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡൊമസ്റ്റിക് അനിമൽസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താ പറയുക, നല്ല ഭക്ഷണം കിട്ടുന്നു, മേയ്ക്കാൻ ആളുകൾ അവരെ സംരക്ഷിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കോമിക് എലമെൻ്റാണ് ഒരു ഡൊമസ്റ്റിക് ലൈഫിൽ അവർക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ അനിമൽസിൽ എന്താ പറയുക, ട്രാജഡിയാണ് സംഭവിക്കുന്നത് എങ്കിൽ അവരുടെ എന്താ പറയുക കമ്പാനി ഐ മീൻ കറസ്പോണ്ടൻ്റ് ആയിട്ട് വരുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് എന്താ പറയുക സർപ്പൻ്റ്, ഡ്രാഗൺസ് അങ്ങനെയുള്ള കാര്യമായിരിക്കും. സർപ്പൻ്റ് എന്ന് പറഞ്ഞാൽ സർപ്പം, അതിമൃഗങ്ങളെ ഉപദ്രവിക്കുന്നതല്ലേ. അപ്പോൾ മൃഗങ്ങളിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാജിക് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, സെർപ്പൻ്റാണ്, ഡ്രാഗൺസ് ഭയങ്കര ഡേഞ്ചറസ് ആണ്, അതുപോലെ വൾച്ചേഴ്സ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അവരൊക്കെ സൂചിപ്പിക്കുന്നത് ഡെത്തിനെയും അതുപോലെ ടെറിബിൾ ആയിട്ടുള്ള ലൈഫിനെയാണ്. സോ അതിനെയാണ് അപ്പോൾ ഹ്യൂമൻ അല്ല അനിമൽ ലൈഫിൽ ട്രാജഡി വരുമ്പോൾ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സിനെയാണ്, അനിമൽ ക്യാരക്ടേഴ്സിനെയാണ് കാണിക്കുന്നത്. സോ ഇവിടെ എന്താ പറയുക, ഇങ്ങനെയുള്ള അനിമൽ ക്യാരക്ടേഴ്സിനെയും അതുപോലെ നമ്മുടെ നേച്ചറിലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള കാരണം എന്താണ്, മിത്തോളജിയിൽ അതായത് മിത്തിക്കലായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ വായിക്കുകയോ ചെയ്യുമ്പോൾ അതിലൊക്കെ എന്താ പറയുക ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, പ്രകൃതിയിൽ നിന്നുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ പുരാണ കഥകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, പാമ്പുകളെക്കുറിച്ചും അതുപോലെ മൃഗങ്ങൾ സംസാരിക്കുന്നതും. പിന്നെന്താ, ഇപ്പോൾ രാമായണത്തിലുണ്ട് ജടായു എന്ന് പറയുന്ന ക്യാരക്ടർ, അതെന്താ പരുന്താണ്, അത് അനിമൽ വേൾഡിലാണ് വരുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിത്തോളജിയിലും ഇങ്ങനെയുള്ള ആർക്കിടൈപ്പിലൊക്കെ വരും. ഇനി കുറച്ച് ആർക്കിടൈപ്പിന് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ലൈറ്റ് വിയേഴ്സ് ഡാർക്ക്നെസ്, അതായത് ലൈറ്റ് പ്രകാശവും ഇരുട്ടും. ഓക്കെ, അത് രണ്ടും ആർക്കിടൈപ്പാണ്. അപ്പോൾ ലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്, യൂഷ്വലി സജസ്റ്റ് ഹോപ്പ് ആൻഡ് റിന്യൂവൽ ഓർ ഇൻ്റലക്ച്വൽ ഇല്യൂമിനേഷൻസ് അല്ലേ. അപ്പോൾ ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷയാണ്, അതുപോലെ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ ഒരു റിന്യൂവലിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക്നെസ് ആണ്. ഡാർക്ക്നെസ് എന്താണ്, നമ്മുടെ ഇഗ്നോറൻസ്, നമ്മുടെ വിഷമം, സങ്കടം, ഡിസ്പെയർ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്താ പറയുക ഡാർക്ക്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, ഫയർ ആൻഡ് ഐസ്. ഓക്കെ, ഫയർ എന്ന് പറയുന്നത് എന്താണ്, റെപ്രസെൻറ്റ്സ് നോളജ്, ലൈറ്റ്, ലൈഫ് ആൻഡ് റീബർത്ത്. ഓക്കെ, ഫയർ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, ഭയങ്കര നോളജിനെയും അതുപോലെ ലൈറ്റിനെയും ലൈഫിനെയൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഐസ് എന്ന് പറയുന്നത് ലൈക്ക് ഡെസേർട്ടാണ്, അതായത് ഐസ് എന്ന് പറയുന്നത് ഭയങ്കര മരവിച്ചൊരു സംഭവമാണ്, അവിടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ നമുക്ക് ഇഗ്നോറൻസ് ഡെത്തിനെയൊക്കെയാണ്. ഡെത്ത് എന്ന് പറയുമ്പോൾ കാരണം ഒരു മരിച്ച ആളുകളുടെ ശരീരമൊക്കെ ഭയങ്കര മരവിച്ച തണുത്ത് കൂച്ചിരിക്കുന്ന ശരീരമായിരിക്കും. ഓക്കെ, അപ്പം ഐസ് എന്ന് പറയുന്നത് വളരെ സോറോഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫയർ ആൻഡ് ഐസ് ഒരു ആർക്കിടൈപ്പാണ്. ദെൻ നെക്സ്റ്റ് വരുന്നത് വാട്ടർ ആൻഡ് ഡെസേർട്ടാണ്. വാട്ടറിന് പറയുമ്പോൾ വാട്ടർ ഈസ് നെസസറി ടു ലൈഫ് ആൻഡ് ഗ്രോത്ത്, ഇറ്റ് കോമൺലി അപ്പിയേഴ്സ് ആസ് എ ബർത്ത് സിമ്പൽ, ആസ് ബാപ്റ്റിസം സിമ്പലൈസ് എ സ്പിരിച്വൽ ബർത്ത്. ഇത് വാട്ടർ എന്ന് പറയുന്നതും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തരുന്നതാണ്, കാരണം വെള്ളമില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല എന്നാണ് പറയുന്നത്. അത് ഷുവർ അല്ലേ. ഇപ്പം നമുക്ക് വെള്ളമില്ലെങ്കിൽ ഉള്ളൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഈ ഭൂമിയിലൊന്നും നിലനിൽക്കില്ല. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് ഡെസേർട്ടാണ്. ഡെസേർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും. സോ ഇതൊക്കെ എക്സാമ്പിളായിട്ട് എഴുതാം കേട്ടോ, ആർക്കിടൈപ്പിന് എക്സാമ്പിളായിട്ട് ഇതൊക്കെ എഴുതി വെക്കണം. ഇത് കുറച്ചുള്ള ഒരുപാടുണ്ട്, ആർക്കിടൈപ്പ് എന്ന് പറയുന്നത് ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലല്ല, നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യത്തിനും നമുക്ക് ആർക്കിടൈപ്പിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഡെത്ത് ആൻഡ് റീബർത്ത് അത് പറയാം, അതുപോലെ ഹെവൻ ആൻഡ് ഹെൽ അത് പറയാം. കാരണം എന്താ വെച്ചാൽ ആർക്കിടൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് വെറും മിത്തോളജി മാത്രമല്ല, ഒരുപാട് സിമ്പിൾസാണ്. അത് നമ്മുടെ ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള പല പല കാര്യങ്ങളും നമ്മുടെ ലൈഫുമായിട്ട് സിമ്പലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റും. ഇപ്പോൾ വേറൊരു ഈസി ആയിട്ടുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, പുസ്തകം, ബുക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്കിടൈപ്പായിട്ട് എഴുതാൻ പറ്റും. കാരണം പുസ്തകം എന്താണ്, നമുക്ക് വിസ്ഡം തരുന്ന കാര്യമാണ് അല്ലേ, നമുക്ക് അറിവ് പകർന്നു തരുന്ന കാര്യമാണ്.
സോ അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യത്തിലും നമുക്കൊരു ആർക്കിടൈപ്പൽ എന്താ പറയുക ഒരു സ്റ്റഡി കൊണ്ടുവരാൻ സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ആർക്കിടൈപ്പിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞതല്ലേ, അപ്പോൾ എന്ത് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക മറക്കരുത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ ബൈ.